ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു ഫുഡ് റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. നമ്മളെ ഹെയർ ഗ്രോത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഹെൽത്തി നാച്ചുറൽ ഹെയർ ഓയിലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കുറച്ച് ലോങ് ആണ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാ ഇൻഫർമേഷനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് ആണ്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കണ്ടു നോക്കുക, യൂസ്ഫുൾ ആവും. ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിലും മുറ്റത്തും തൊടിയിലുമുള്ള ചെടികളിൽ നിന്നുള്ള ഇലകളാണ് ശേഖരിക്കുന്നത്. ഇലകളും പൂവും ഉൾപ്പെടും. ഓരോന്നും ഓരോ തരത്തിലാണ് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഓരോന്നിനും അതിനായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നോക്കാം. തലമുടിയുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും നമ്മൾ ഫസ്റ്റായിട്ട് ചിന്തിക്കുന്നത് ചെമ്പരത്തി തന്നെയാണ്. ചെമ്പരത്തിൻ്റെ ഇലയും പൂവും മുട്ടും, ഇളയ ഇലയാണ് ഏറ്റവും നല്ലത്. മുടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി. അടുത്തതായിട്ട് പ്രധാനപ്പെട്ട ഒന്നാണ് കഞ്ഞുണ്ണി. കഞ്ഞുണ്ണിയുടെ ഇലയും വേരും എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. തലമുടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞുണ്ണി. ഓരോ ഭാഗത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. കഞ്ഞുണ്ണി, കയ്യോന്നി, ബൃങ്ക എന്നൊക്കെ അറിയപ്പെടും. സാധാരണ പാടത്തും വെള്ളം നിൽക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഉണ്ടാകുന്നത്. അപൂർവമായിട്ട് തൊടികളിലൊക്കെ കാണാം. അപ്പോൾ കിട്ടുന്നവരെന്തായാലും അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തതായിട്ട് എടുക്കുന്നത് കാട്ടുതെച്ചിയാണ്. കാട്ടുതെച്ചി കിട്ടുന്നവർ അതന്നെ എടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിലെ കാണുന്നതിനേക്കാളും ഔഷധ ഗുണം കാട്ടുതെച്ചിക്കാണ്. ഇനി എടുക്കുന്നത് നാടൻ കറിവേപ്പിലയാണ്. പിന്നെ നമ്മളിന്ന് ചേർക്കുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പ് തലയിൽ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ആര്യവേപ്പ് വെറുതെ അരച്ചിട്ടാൽ തന്നെ താരൻ്റെ പ്രശ്നം അകറ്റി നിർത്താം. അപ്പോൾ അത് കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ തലമുടിയുടെ വളർച്ചയ്ക്ക് വിറ്റാമിൻ ഇ പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കറ്റാർവാഴ. കറ്റാർവാഴയുടെ 2 തണ്ടും ചേർക്കുന്നുണ്ട്. കറ്റാർവാഴ ലീഫ് എടുക്കുമ്പോൾ അതിൻ്റെ തലപ്പത്ത് വരുന്ന യെല്ലോ കളർ ലിക്വിഡ് അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് കഴുകി എടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് മൈലാഞ്ചിയാണ്. തലയിൽ എപ്പോഴും തണുപ്പ് നിലനിർത്താൻ മുടികൊഴിച്ചിലിന് ഏറ്റവും ബെസ്റ്റ് പരിഹാരം എന്ന് പറയുന്നത്. തലയിൽ തണുപ്പ് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് മൈലാഞ്ചി. അതുകൂടാതെ തലയിൽ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും മൈലാഞ്ചി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് എടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതിലൊരു മെയിൻ സാധനം വിട്ടുപോയിട്ടുണ്ട്. ആ സമയത്ത് കിട്ടിയിട്ടില്ലായിരുന്നു, നെല്ലിക്ക. വിറ്റാമിൻ ഇയുടെ നല്ലൊരു കലവറയാണ്. എണ്ണ കാച്ചുമ്പോൾ എന്തായാലും അത് ഉൾപ്പെടുത്താം. അപ്പോൾ എണ്ണ കാച്ചാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കറ്റാർവാഴ, മൈലാഞ്ചി ഇല, ചെമ്പരത്തിയുടെ പൂവ്, ഇളം ഇല, മുട്ട്, തെച്ചിപ്പൂവ്, കറിവേപ്പില, ആര്യവേപ്പ്, കഞ്ഞുണ്ണി, ഉലുവ വെള്ളത്തിൽ കുതിർത്തത്, ചെറിയുള്ളി, കരിഞ്ചീരകം. നെല്ലിക്ക കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ് ചെറിയുള്ളിയുടെ നീര്. അത് കിട്ടുന്നില്ലെങ്കിൽ സവാള എടുക്കാം. അടുത്തതായി ചേർക്കുന്നത് ചെമ്പരത്തിയാണ്. ഇതുപോലുള്ള ഉണ്ട ചെമ്പരത്തി ആണെങ്കിൽ അത്രയും നല്ലത്. ചെമ്പരത്തിയുടെ ആ പിന്നിലുള്ള ഭാഗമൊന്നും കളയുന്നില്ല, അതോടെ എടുക്കുന്നത്. 5 ഇതിലുള്ള ചെമ്പരത്തി ആണെങ്കിലും കുഴപ്പമില്ല. ചെമ്പരത്തിയുടെ ഇളമിലയാണ് അടുത്തതായിട്ട് ചേർക്കുന്നത്. ഇനി തുളസിയുടെ തണ്ടും കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതാണ് എല്ലാ ഇലകളും. അടുത്തായിട്ട് കറ്റാർവാഴ ചേർത്ത് കൊടുക്കാം. കറ്റാർവാഴ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെള്ളത്തിൽ കുതിർത്ത ഉലുവയാണ്. ആ വെള്ളത്തോട് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കഞ്ഞിവെള്ളത്തിൽ കുതിർത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി എടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒതുക്കി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞുണ്ണിയാണ്, കയ്യോന്നി. അതും വേരോട് കൂടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. വേരും തണ്ടും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആര്യവേപ്പില ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞല്ലോ, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ ഏറ്റവും നല്ല ബെസ്റ്റ് റെമഡിയാണ് ആര്യവേപ്പില. ഇനി തെച്ചിപ്പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്.
കാട്ടുതെച്ചിയാണ് ഏറ്റവും നല്ലത്. അതൊന്ന് ഏതിളക്ക് വേറെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മൈലാഞ്ചി ഇല ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചിയുടെ ഇളം ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നാടൻ കറിവേപ്പിലയാണ്. കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നല്ല പേസ്റ്റ് ആയ പോലെ തോന്നും. അത് കറ്റാർവാഴയുടെ ജെല്ലുണ്ടായതുകൊണ്ടാണ്. വല്ലാതെ പേസ്റ്റ് പോലെ ആയി അരിഞ്ഞെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി അടി കട്ടിയുള്ള ഈ ചീനച്ചട്ടി എടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എള്ളെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ അത് തന്നെ ഉപയോഗിച്ചാൽ മതി. ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസ് ആയിരിക്കും. ഞാനിവിടെ എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണയിലോട്ട് നമ്മൾ അരച്ചൊഴിച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇത് കൈയെടുക്കാതെ നന്നായി തന്നെ ഇളക്കി എണ്ണയും അരച്ച് വെച്ച പേസ്റ്റും നന്നായി യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിവിടെ എണ്ണയും അരച്ച് വെച്ച കൂട്ടും ഒന്നിച്ച് തന്നെയാണ് ചൂടാക്കി എടുക്കുന്നത്. അതല്ല മറ്റൊരു രീതിയിലൂടെ ചെയ്യാം. പക്ഷേ ഈ രീതിയിൽ ചെയ്താലും എണ്ണ ചൂടേറി പോകുന്ന പ്രശ്നമില്ല. എന്താ വെച്ചാൽ നമ്മൾ നല്ല കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല കുറഞ്ഞ അളവിലാണ്, കുറഞ്ഞ കൂട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലല്ല. ഫസ്റ്റ് നമ്മൾ അരച്ച് വെച്ച കൂട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് എണ്ണ ചേർക്കാൻ പാടുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എണ്ണ ചൂടായിപ്പോയി നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണ തലയിൽ തേക്കാൻ പറ്റാത്ത രൂപത്തിലാവും. അത് തേക്കുമ്പോൾ തന്നെ മുടി കൊഴിയൽ കൂടായിരിക്കും ചെയ്യാം. അപ്പോൾ ഇത് എണ്ണയും കൂട്ടും നന്നായിട്ട് തന്നെ യോജിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ഇതിൻ്റെ ഇളക്കിയെടുക്കൽ പ്രോസസ്സ് തന്നെ ഉണ്ട്. എണ്ണയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ഇരിക്കുന്നവരാണല്ലോ ഇന്ന് ഭൂരിഭാഗം ആളുകളും. നമ്മുടെ ഭക്ഷണ രീതിയും ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെയാണ് മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയണം, മുടി കൊഴിച്ചിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഓയിൽ അത്ര എഫക്റ്റീവ് ആണെന്നില്ല. കാരണം PCOD, PCOS പോലുള്ള തൈറോയിഡ് പോലുള്ള രോഗങ്ങൾക്ക് മുടി കൊഴിച്ചിലും ഉണ്ടാവുമല്ലോ. അതിന് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന വേണം, എന്നാലേ മുടി കൊഴിച്ചിലും മാറുള്ളൂ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. ഞാനിവിടെ പൊടിച്ച കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് പൊടിച്ചതല്ല മുഴുവനായിട്ടുള്ള കരിഞ്ജീരകമാണെങ്കിൽ അത് നമ്മൾ നേരത്തെ മിക്സിയിലോട്ട് ഇട്ട് പേസ്റ്റ് ആക്കുന്ന ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. കരിഞ്ജീരകവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. തീ കൂടി പോവാനേ പാടില്ല. നമ്മൾ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചെറിയ തീയിൽ കിടന്ന് അതിൻ്റെ സത്ത് മുഴുവൻ എണ്ണയിലോട്ട് ഇറങ്ങി ലോ ഫ്ലെയിമിൽ കിടന്ന് വേവണം. ഇപ്പോൾ ഇതാ നമ്മൾ എണ്ണ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഇലകളൊക്കെ തരി തരി രൂപത്തിലായിട്ടുണ്ട്. എണ്ണയും ഇലകളും സെപ്പറേറ്റ് ആയി നിൽക്കുന്നുണ്ട്. എണ്ണ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത സാധനങ്ങളൊക്കെ ആ ഇലകളും ഇതൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ എണ്ണ കറക്റ്റ് ആയി വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ കയ്യിലൊന്ന് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ അതിൽ വെള്ളമയം ഇല്ലാതെ തനി എണ്ണ തേച്ച മാതിരി തന്നെ ആണെങ്കിൽ ജസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് അതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുകയാണ്. 2 ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അത് ഒഴിവാക്കാനാണ്. തുളസിയുടെ കുറച്ച് ഇലയും കുരുമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയും നമ്മൾ ചേർത്ത് കൊടുത്ത ഇലകളും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ട്രെയിനിലോട്ട് മാറ്റി അത് അരിച്ചെടുക്കാം.
ഇങ്ങനെ കാണുമ്പോൾ തോന്നും നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണ മുഴുവൻ ഈ കൂട്ട് വലിച്ചെടുത്തിട്ടുണ്ടെന്ന്. ഒരിക്കലും ഇല്ല. അത് എണ്ണേൻ്റെ ആ ഒരു ഗ്ലേസും കൊണ്ട് തോന്നാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണ മുഴുവൻ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് എടുത്താൽ മതി. അല്ലാതെ വലിച്ചെടുക്കുന്ന എണ്ണ വറ്റുന്നൊരു പ്രശ്നം അതിൽ വരുന്നില്ല. എണ്ണ സ്ട്രെയിൻ ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്താ നല്ല തെളിഞ്ഞ പച്ച നിറത്തിലുള്ള എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ നാച്ചുറലായിട്ട് നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നു എന്നുള്ളൂ. എങ്കിലും നമുക്ക് നല്ലൊരു ബെനിഫിറ്റുള്ള നമ്മളെ ഹെയർ ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്ന എണ്ണയാണ്. ഒരുപാട് അപ്ലൈ ചെയ്യാനൊന്നും വേണ്ട. കയ്യിൽ കുറച്ച് 2 ടീസ്പൂണൊക്കെ എടുത്ത് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൈ വെച്ചിട്ട് തന്നെ സ്കാൽപ്പിൽ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. രാത്രി ഉറങ്ങുമ്പോഴോ അത് കുളിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നീരിറക്കം വരുന്നവർക്ക് തന്നെ നമുക്ക് അതിനുള്ള റെമഡി അതിൽ ചെയ്തിട്ടുണ്ട്. തുളസിയിലും കുരുമുളകും നമ്മൾ ലാസ്റ്റായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. ധൈര്യമായിട്ട് തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളൊരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചേർത്ത് കൊടുത്ത ആ കൂട്ടുണ്ടല്ലോ, അത് എണ്ണയും നമ്മളാ കൂട്ടും സെപ്പറേറ്റ് ആയിട്ട് വന്ന് ആ കൂട്ടിൽ ഇലകളൊക്കെ വേറിട്ട് നന്നായിട്ട് ഒന്ന് ഉണങ്ങിയ രീതിയിലാവുമ്പോൾ, അത് ജസ്റ്റ് മൊരിഞ്ഞ രീതിയിലാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നല്ല റിസൾട്ട് കിട്ടുന്ന ഓയിലാണ്. നമ്മൾ തനി നാച്ചുറൽ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അവനവൻ്റെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നല്ല രീതിയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് സമയം ഇതിനായിട്ട് മാറ്റി വെക്കണം എന്നുള്ളൂ. നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ അതുകൊണ്ട് ഉണ്ടാക്കാം. നമ്മുടെ മുടി നമ്മുടെ ആരോഗ്യത്തിൻ്റെ നമ്മുടെ ഭംഗിയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. ഇപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും വിട്ടു പോകരുത്. നമ്മൾ ഈ ഓരോ ഇൻഫർമേഷനും യൂസ്ഫുള്ളായെന്ന് കരുതുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും താങ്ക്സ് ഫോർ വാച്ചിങ്.